ಬಂದ್ಯೋಡ್ನಲ್ಲಿ ಅಗ್ನಿ ದುರಂತ, ಪೀಠೋಪಕರಣ, ಎಲೆಕ್ಟ್ರಾನಿಕ್ ವಸ್ತುಗಳು ಭಸ್ಮ. ಬಂದ್ಯೋಡ್ನಲ್ಲಿ ಸೀರಿಯಲ್ ಖದೀಜಾ ಅವರ ಒಡೆತನದ ಮನೆಯಲ್ಲಿ ನಿನ್ನೆ ಸಂಜೆ ಬೆಂಕಿ ಕಾಣಿಸಿಕೊಂಡ ಘಟನೆ ನಡೆದಿದೆ. ಬೆಂಕಿಯಿಂದ ಮನೆಯಲ್ಲಿದ್ದ ಪೀಠೋಪಕರಣಗಳು ಹಾಗೂ ಎಲೆಕ್ಟ್ರಾನಿಕ್ ವಸ್ತುಗಳು ಸಂಪೂರ್ಣವಾಗಿ ನಾಶವಾಗಿದ್ದು ಸುಮಾರು 4 ಲಕ್ಷ ರೂಪಾಯಿ ನಷ್ಟವಾಗಿದೆ ಎಂದು ಅಂದಾಜಿಸಲಾಗಿದೆ. ನಯಾ ಬಜಾರ್ನಿಂದ ಆಗಮಿಸಿದ ಅಗ್ನಿಶಾಮಕ ದಳ ಮತ್ತು ಸ್ಥಳೀಯರು ತಕ್ಷಣ ಕಾರ್ಯಾಚರಣೆ ನಡೆಸಿ ಬೆಂಕಿಯನ್ನು ನಿಯಂತ್ರಣಕ್ಕೆ ತಂದರು. ಪ್ರಾಥಮಿಕ ತನಿಖೆಯ ಪ್ರಕಾರ ಶಾರ್ಟ್ ಸರ್ಕ್ಯೂಟ್ನಿಂದ ಬೆಂಕಿ ಹೊತ್ತಿಕೊಂಡಿರಬಹುದೆಂದು ಶಂಕಿಸಲಾಗಿದೆ. ಘಟನೆ ವೇಳೆ ಮನೆಯಲ್ಲಿ ಆಯಿಷಾ ಮತ್ತು ಅವರ ಮಗಳು ಮಾತ್ರ ಇದ್ದದ್ದು. ಅವರು ಪವಾಡ ಸದೃಶವಾಗಿ ಪಾರಾಗಿದ್ದಾರೆ. ಮಾಹಿತಿ ದೊರೆತ ಬಳಿಕ ಗ್ರಾಮಾಧಿಕಾರಿ ಹಾಗೂ ಪಂಚಾಯತ್ ಸದಸ್ಯರು ಸ್ಥಳಕ್ಕೆ ಭೇಟಿ ನೀಡಿ ಪರಿಶೀಲನೆ ನಡೆಸಿದ್ದಾರೆ. ಅಗ್ನಿಶಾಮಕ ದಳಕ್ಕೆ ಮಾಹಿತಿ ನೀಡಲು ವಿಳಂಬವಾಗಿದ್ದು, ನಯಾ ಬಜಾರ್ನಿಂದ ಬಂದ ರೈಲಿನ ಒಂದು ಘಟಕ ಮುಟ್ಟೋಂ ಕಾಲುವೆಯಲ್ಲಿ ಸಿಲುಕಿದ್ದ ಕಾರಣ ರೈಲು ಹೊರಟ ಸುಮಾರು 10 ನಿಮಿಷಗಳ ಬಳಿಕ ಅಗ್ನಿಶಾಮಕ ದಳ ಮನೆಗೆ ತಲುಪಿದ್ದು, ಆ ವೇಳೆಗೆ ಮನೆ ಬಹುತೇಕ ಬೆಂಕಿಯಿಂದ ಸುಟ್ಟು ಹೋಗಿತ್ತು ಎಂದು ತಿಳಿದು ಬಂದಿದೆ. ഷോർട്ട് സർക്യൂട്ടായിട്ട് ഒരു വീട് കത്തി. ഈ കത്തിയപ്പോൾ കെടുത്താൻ വേണ്ടിയിട്ട് വിളിച്ച് ഫയർഫോഴ്സ് വന്നപ്പോൾ ഗേറ്റിൽ ഒരു 10 മിനിറ്റ് ലേറ്റായി. ഗേറ്റിൽ 10 മിനിറ്റ് ലേറ്റായത് കൊണ്ട് പകുതി പോരെ കത്തി. ഇതിനെ അന്വേഷിക്കാനോ പറയാനോ ഇതുവരെയും ഒരു ജനപ്രതിനിധികൾ അവിടെ വന്നിട്ടില്ല. അവർക്ക് ജനങ്ങൾ ആവശ്യമില്ല. അവർക്ക് ആവശ്യം എന്തിൻ്റെന്ന് പറഞ്ഞെങ്കിൽ വലിയ വലിയ ആൾക്കാരാണ്. പിന്നെ സെൽഫി എടുത്തിട്ടും ഒന്നായിട്ട് ഇരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ടും നാട് അറിയിക്കലാണ്. പ്രവർത്തനം കൊണ്ടിവിടെ ആവശ്യമില്ല. പിന്നെ ഒരു സംഗതി എന്തെന്ന് പറഞ്ഞെങ്കിൽ ഗബ്ബർ സിംഗ് ആയക എന്ന് പറയുന്ന പോലെ മറ്റേ BJPനെ വരുമെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് വോട്ട് കിട്ടുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലേക്ക് മൊത്തത്തിലൊരു ബുദ്ധിമുട്ടുള്ള, മുന്നോട്ട് പോകാൻ കഴിയാതെ, ഒരു പ്രവർത്തനം നടക്കാതെ പോകുന്ന ഒരു സ്ഥലമായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെ വേണ്ടി അന്വേഷിച്ചിട്ട് വേണ്ട നടപടിയെടുക്കാൻ ഇപ്പോൾ ഇതുവരെയും ഒരാളും വരാതതിൻ്റെ അർത്ഥം എന്ത്? ഈ കത്തിയ പേരെ നോക്കാൻ വരാതെ എന്തേ? ഒരു ജനപ്രതിനിധി വരാതെ എന്തേ? എന്തുകൊണ്ട് വന്നില്ല? പകുതി പേരെ കത്തിന് ആരും വന്നിട്ടേ ഇല്ല ഇതുവരെയും. 24 മണിക്കൂറായി. എന്തുകൊണ്ട് വരാതെ കാരണം അവർക്ക് ആവശ്യമില്ല. സാധാരണക്കാർ അവർക്ക് ആവശ്യമില്ല.